പെയ്ത മഴയാണിത്. മഴയെക്കുറിച്ച് പറയുമ്പോൾ പറയാൻ ആൾക്കാർക്ക് എല്ലാവർക്കും ഒത്തിരി ഓർമ്മകളുണ്ടാവും. ഇന്നത്തെ മഴ എങ്ങനെയുണ്ട് കുഞ്ഞൂസേ? അച്ഛാ, മഴ എനിക്ക് ഇഷ്ടപ്പെട്ടു അച്ഛാ. അതാണ്, മഴ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കുട്ടികളാണോ വലിയ ആളാണെന്നോ അങ്ങനെ ഒരു ഭാവമില്ല, എല്ലാവർക്കും മഴയെ ഇഷ്ടപ്പെടാൻ പറ്റും. പക്ഷേ ഈ ചില സമയത്തുണ്ടല്ലോ, ഈ മഴ ഭയങ്കര അപകടകാരിയാവും. നമ്മൾ ശ്രദ്ധിക്കണം. മഴയത്ത് പല അസുഖങ്ങൾ വരും. അങ്ങനെ പല പല കാര്യങ്ങൾ മഴയുടെ ഇത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മഴ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുണ്ടെങ്കിലും ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഒരു കമൻ്റ് ഒന്ന് കേൾക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ പ്ലീസ്. മഴയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഞങ്ങൾ വെയിറ്റ് ചെയ്യും.